നിങ്ങളുടെ ജ്യോതിശാസ്ത്രപരമായ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നതിനായി കഴിഞ്ഞ അരനൂറ്റാണ്ടായി ദേവസ്വം ബോർഡിൻ്റെ വിവിധ ക്ഷേത്രങ്ങളിൽ മേൽശാന്തിയായി സേവനമനുഷ്ഠിക്കുകയും സർ ഡോക്ടർ പദവികൾ നേടുകയും അതോടൊപ്പം തന്നെ ഒട്ടനവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ കൈവരിക്കുകയും ചെയ്ത ശ്രീ കുടമാളൂർ ശർമ്മജിയെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്തേ. ചെന്നൈയിൽ നിന്നും ലൈലയാണ് ആദ്യത്തെ കത്തെഴുതിയിരിക്കുന്നത്. 1985 ജൂൺ 7:40 ജനനം. ഒരു വലിയ ബിസിനസ് ശൃംഖലയുടെ HR ഹെഡാണ്. എനിക്കെതിരെ മോശമായ അഴിമതി ആരോപണം ഉന്നയിച്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. തീർത്തും നിരപരാധിയാണ് ഞാൻ. എൻ്റെ നിരപരാധിത്വം തെളിയിക്കാനാകുമോ? 1985 ജൂൺ 7:40 PM ജനനം. കുടമാളൂർ ശർമ്മജിയുടെ മറുപടി പ്രതീക്ഷിക്കുന്നു. തിരുവോണം നക്ഷത്രം 2 ഭാഗമാണ് ലൈലയുടെ. കർക്കടക ലഗ്നം 3 പാദം. സസമഹായോഗം ഉള്ളതുകൊണ്ട് ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ തലപ്പത്ത് എത്തിച്ചേരുവാനും ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരുന്ന് ഭരണം നടത്തുവാനും ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെയോ ഒരു സംഘടനയുടെയോ ഒരു നേതൃത്വം വഹിക്കുവാനും ഉള്ള യോഗ നിലയാണ് ശശമഹായോഗം ലൈലയ്ക്ക് കാണിക്കുന്നത്. തിരുവോണം നക്ഷത്രം, കർക്കടക ലഗ്നം, തുലാലഗ്നം 2 തിരക്കോണം. തിരുവോണം നക്ഷത്രത്തിന് തന്നെ ജന്മത്തിൽ ശനിയും ജന്മരാശിയും അതി ക്രൂരമായ പ്ലൂട്ടോ എന്ന ഗ്രഹവും കൂടി ഒന്നിച്ച് നിൽക്കുന്നതിനാൽ കുടുംബത്തിലും ഭരണതലത്തിലും ഇടപെടുന്ന മേഖലകളിലും നയിക്കും പ്രസ്ഥാനങ്ങളിലും ഇടപെടുന്ന സകല പ്രസ്ഥാനങ്ങളിലും ശത്രുക്കളോ തടസ്സങ്ങളോ ധനനഷ്ടങ്ങളോ മാനഹാനിയോ തത്തുല്യമായ നിയമപരമായ കുഴപ്പങ്ങളോ സംഭവിക്കണം. തുലാലഗ്നം 2 തിരക്കോണത്തിൽ ജ്യോതിശാസ്ത്രപരമായി ഒരു കാര്യം സൂചിപ്പിക്കുന്നു. ആ തിരക്കോണത്തിൻ്റെ ഒരു സിംബൽ കഴുകൻ്റെ മുഖമുള്ള പക്ഷിരൂപത്തിലുള്ള ഒരു പുരുഷരൂപം, തൊട്ടടുത്ത് കാണുന്ന ഒരു കുടം, റാഞ്ചി എടുത്തും കൊണ്ട് പറന്ന് കളയാനുള്ള ഒരു തയ്യാറെടുപ്പിൽ അമിതമായ വിശപ്പും ദാഹവുമുള്ള ആ കഴുകക്കണ്ണുകൾ കൊണ്ട് മോഹിച്ചിരിക്കുകയാണ്. ആ സിംബലിൻ്റെ അർത്ഥം ലൈലയുടെ ഭരണതലത്തിൽ തന്നെ പെട്ടെന്നുള്ള ആ ലൈലയുടെ അഭിവൃദ്ധിയും ഐശ്വര്യവും ധനശേഷിയും വൻ പണ ഇടപാടുകളുള്ള പ്രസ്ഥാനവും വൻ സ്വാധീനശക്തിയുള്ള ഇടപാടുകളും അതുമായി ബന്ധപ്പെട്ട് ലൈലയുടേതായ ആ തലക്കനവും അധികാരവും പദവിയും അടങ്ങുന്നതാണ് ആ പരിസരത്തിലുള്ള കാണിക്കുന്ന ആ ഒരു ലോഹക്കുടം. അതിനകത്ത് ആവശ്യം പോലെ ധനവും വൻ പണ ഇടപാടുകളും കൊടുക്കൽ വാങ്ങലുകളും അതുപോലെ തന്നെ അധികാരവും ഒട്ടനവധി അഭിവൃദ്ധിയും ആ കുടത്തിനകത്തുണ്ട്. വൻ ട്രാൻസാക്ഷൻസൊക്കെ നടക്കുന്ന ഒരു വലിയ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൻ്റെ സിംബലാണ് ആ കുടം. അതിൻ്റെ അധികാരിയാണ്, പ്രധാന അധികാരിയാണ് ലൈല. ആ ലൈലയ്ക്കാവട്ടെ ഇപ്പോൾ 7 ശനിയുടെ കാഠിന്യമായ ജന്മശനിയും പ്ലൂട്ടോ എന്ന ഗ്രഹത്തിൻ്റെ കൂരഗ്രഹത്തിൻ്റെ ഈ 2 ഗ്രഹവും കൂടെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് നിർത്തിയിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. 7 ശനി തുടങ്ങി 7 ശനി അവസാനിക്കുന്ന 7.5 കൊല്ലം ഭരിക്കും ജോലി, എടുക്കും തീരുമാനം, ഫിക്സഡ് ഡിപ്പോസിറ്റ്, കുടുംബ പശ്ചാത്തലം, ഏർപ്പെടുന്ന കാര്യങ്ങൾ, അധികാരികൾ,
അതുപോലെ സഹപ്രവർത്തക കീഴ് ജീവനക്കാർ എന്നു വേണ്ട എ ടു സെഡ് ഇടപെടുന്ന സകല മേഖലകളിലും നിന്ന് പുറന്തള്ളുവാനുള്ള സാധ്യതയാണ് ഏഴര ശനിയിലുള്ളത്. വലിയ സാമ്പത്തിക ബാധ്യതകൾ വന്നു ചേരാനോ അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അവിഹിത സമ്പാദ്യമുണ്ടായി എന്നുള്ള ആരോപണം ഉന്നയിച്ചും കൊണ്ട് തൻ്റെ കസേര തട്ടി തിറപ്പിക്കുവാൻ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുവാൻ നിയമത്തിൻ്റെ മുമ്പിൽ ബലിയാടാക്കാൻ ആയിട്ടുള്ള കഴുക കണ്ണുകൾ കൊണ്ടുള്ള വിശപ്പും ദാഹവുമുള്ള ആ കഴുകപ്പക്ഷി ഒരു പുരുഷരൂപം. അതായത് ഈ പ്രസ്ഥാനത്തിൽ നിന്ന് ഊമക്കത്തുകളും നിയമക്കുറ്റികളും ഉണ്ടാക്കി ലൈലയെ പുറന്തള്ളുവാനുള്ള ഒരു ഗൂഢതന്ത്രമാണ് ആ കഴുകൻ എന്ന സിമ്പൽ കാണിക്കുന്നത്. തുലാലഗ്നം മൂന്നാം തെക്കോണം. ആ മൂന്നാം തെക്കോണത്തിൽ ജനിക്കുന്ന വ്യക്തികൾക്കെല്ലാം ജീവിതം തുടങ്ങി ജീവിതം അവസാനിപ്പിക്കുന്ന പ്രത്യേകിച്ച് തൊഴിൽ മേഖലകളിൽ ഇടപെടുന്ന ആ കാലചക്രത്തിനുള്ളിൽ ഇതുമാതിരിയുള്ള ആ നമ്മുടെ കഴിവിനും അർഹതയ്ക്കും യോഗ്യതയ്ക്കും പരിശ്രമത്തിൽ നിന്നും ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതായ ആ വിശ്വാസം, ആ അധികാരം, ആ ധനം, ആ പദവി, ആ നേതൃത്വം, ഇതുവരെല്ലാം അടങ്ങിയിരിക്കുന്ന ആ കൂടം തട്ടിക്കൊണ്ടു പോകുവാനുള്ള ആ കഴുകൻ്റെ ശ്രമമാണ് ഈ ആരോപണം. അതിൻ്റെ പിന്നിൽ ഈ ആരോപണവും ഉമക്കത്തുകളും അധികാരികളെയൊക്കെ അറിയിപ്പിച്ചുകൊണ്ട് കസേര തീർപ്പിക്കാനാണ് എന്നാണ് ഇതിൻ്റെ ചുരുക്കം. ഇത് ഈ ത്രികോണത്തിൽ ജനിച്ചവർക്കും വിശിഷ്യാണ്. ഉത്രാടൻ തിരുവോണ വിട്ടം ആദ്യ പാതി ചേരുന്ന മകരക്കൂറുകാരായ നക്ഷത്രക്കാർക്കുമൊക്കെ ഗുരുലഹത്വം അനുസരിച്ച് അവനവൻ്റെ പദവിക്കും പത്രാസിനും അനുസരിച്ച് തൊഴിൽ രംഗത്തു നിന്നും സാമ്പത്തിക രംഗത്തു നിന്നും കുടുംബരംഗത്തു നിന്നും സമൂഹത്തിൽ നിന്നും എവിടെ തലയെടുത്ത് നിൽക്കുന്നോ അവിടെ നിന്നെല്ലാം പുറന്തള്ളപ്പെടുവാനുള്ള ഒരു സമയദോഷമാണ്. ഈ ലൈലയ്ക്ക് മാത്രമല്ല, പക്ഷെ ലൈലയ്ക്കിപ്പം അത് കുടുങ്ങിയിരിക്കേണ്ട ഒരു സമയമാണ്. 2023 ഫസ്റ്റ് വീക്ക് ആവുമ്പോൾ ജന്മത്തിലെ ശനി ധനസ്ഥാനത്തേക്ക് മാറുന്നു. അതായത് ഏഴര ശനി തലയിൽ നിന്ന് തോളയിലേക്ക് എടുത്തു വെക്കുന്ന പോലുള്ള ആ കാഠിന്യം മാറ്റപ്പെടുകയാൽ അതോടൊപ്പം നിയമപരമായിട്ട് വന്നു ചേർന്നിരിക്കുന്ന കാര്യങ്ങൾക്ക് നല്ലൊരു അഡ്വക്കേറ്റിനെയും വെക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സമയദോഷങ്ങൾക്ക് ശനീശ്വരാദി കർമ്മങ്ങൾ, ശനി പത്മം വിട്ട് വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം എന്നീ പഞ്ചഭൂതശക്തികളാൽ ലൈല തിരുവോണം നക്ഷത്രം ചേർത്തും കൊണ്ട് ലൈല പരിപൂർണമായി നിരപരാധിയാണ് എന്ന് കത്തിൽ സൂചിപ്പിച്ച സ്ഥിതിക്ക് ലൈലയ്ക്ക് ിത്രൂവതോതി സദാവൃത സഖാ സത്യോ മദാനോ മത് സദന്തസ ദൃഢാചുതാരുജീവസു അഭീഷണ സഖീനാം അപിതാചരിതൃണാം ശതം ഭവാത് സ്യൂതിഭി ഏതോ നിദ്രസ്തവാമ ശുദ്ധം ശുദ്ധേന സാം ശുദ്ധൈരുക്തൈവ വിദ്വാംസം ശുദ്ധ ആശീർവാൻമത്തോ ഇന്ദ്രശുദ്ധേന ആഗഹി ശുദ്ധശുദ്ധാഭിരുതിഭി ശുദ്ധോരൈ നിധാരയാ ശുദ്ധോ മമത് സോമ്യഹ എന്ന് തുടങ്ങി ഏതാണ്ടൊരു ഒന്നൊന്നേമുക്കാൽ മണിക്കൂർ നേരത്തോളം അതിൻ്റെ വിവറേഷനുണ്ട്. 10-66 ഇറക്കുകളാണ്. അതിന് പ്രകാരം ശനി ദേവതയെ ശനി പട്ടം വിട്ട് വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം. വികൃതിയിലെ ജലത്തിന് പകരമാണ് വെള്ളം, ഭൂമിക്ക് പകരമായി ചന്ദനം, ആകാശത്തിന് പകരമായി പുഷ്പം, ഓക്സിജന് പകരമായി ധൂപം, അതായത് സാമ്പ്രാണി അഷ്ടഗന്ധ മുതലായി.
ദൈവത്തിന് പകരം കർപ്പൂരം, നിലവിളക്ക്, വട്ടം ഇത്യാദികളൊക്കെ അർപ്പിച്ച് ഈ പറഞ്ഞ ഈ ചൊല്ലിയ ശ്ലോകങ്ങൾ കൊണ്ട് തിരുവോണം നക്ഷത്രയ രാസോ ജാതസ്യ ലൈല, തിരുവോണ നക്ഷത്രത്തിൽ തുലാലഗ്നം മൂന്നാം തെക്കോണത്തിൽ ജനിച്ച ഈ ലൈലയ്ക്ക് ഞാൻ നിരപരാധിയാണ് എങ്കിൽ, അല്ലെങ്കിൽ ലൈല നിരപരാധിയെങ്കിൽ, ഈ കർമാനുഷ്ഠാനങ്ങൾ ഒരു മണ്ഡലം 41 ദിവസം ചെയ്യുന്ന സമയം ഇത് ഇന്ന് 2023 രക്ഷാസ്ഥാനം കണ്ടെത്തും, രക്ഷാ കവാടം തുറക്കും, ലൈല ഈ ആരോപണത്തിൽ നിന്ന് വിമുക്തിയാവും, മുൻകാല കുടിശ്ശിക ഉൾപ്പെടെയുള്ള സാമ്പത്തിക പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കിട്ടും, ലൈലയെ ഉപദ്രവിച്ച ആ കഴുകക്കണ്ണുകൾ, ആ കഴുകപ്പക്ഷികൾ, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടും. ലൈല ആഗ്രഹിച്ച മറുപടി തന്നെ ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നു. സംശയങ്ങൾക്ക് എഴുതുക ശ്രീ കുടമാളൂർ ശർമാജി, പാറയിൽ മഠം, കുടമാളൂർ PO, കോട്ടയം 6860017. ഇമെയിൽ kudamalursharma@gmail.com.